ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ, നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ, ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന അധ്യായം. ശ്രദ്ധ എന്ന് വെച്ചാൽ നമുക്കറിയാലോ, വിശ്വാസം. ആ വിശ്വാസത്തിനനുസരിച്ച് എന്ത് സംഭവിക്കുകയാണ്? ഓരോരുത്തരിലും ഒരു വിശ്വാസത്തിനനുസരിച്ചാണ് എന്ത് ആരാധനയും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വരും. ഓരോ സ്വഭാവങ്ങളും എല്ലാം പ്രവർത്തികളും എല്ലാം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്? നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പൊ ഈ അധ്യായത്തില് ഓരോരുത്തരുടെ വിശ്വാസത്തിനനുസരിച്ച് വരുന്ന ആരാധനാ രീതികളെ കുറിച്ചും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഭക്ഷണത്തെ കുറിച്ചും എല്ലാതും എന്തായിട്ട് ബന്ധമുണ്ട്? നമ്മുടെ വിശ്വാസങ്ങളായിട്ട്. അപ്പൊ ഇതുമായിട്ടാണ് ഈ അധ്യായം, നമ്മളെ 17ാമത്തെ അധ്യായം പറയുന്നത്. ശ്രദ്ധാ വിഭാഗങ്ങൾ. അധ്യായം 17 ശ്രദ്ധാ വിഭാഗങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. അധ്യായം 17 28 ശ്ലോകങ്ങളുണ്ട് ഈ അധ്യായത്തില്. 1 മുതൽ 7 വരെ ഉള്ള ശ്ലോകത്തില് ഒരാളുടെ ഗുണങ്ങൾ, അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയെ നിർണയിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. 8 മുതൽ 10 വരെയുള്ളത് വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണത്തെ കുറിച്ചും, 11 മുതൽ 13 വരെയുള്ള വ്യത്യസ്ത ഗുണത്തിലെ യജ്ഞം, 14 മുതൽ 19 വരെ പല ഗുണത്തിലുള്ള തപസ്, 20 മുതൽ 22 വരെ വ്യത്യസ്ത ഗുണത്തിലുള്ള ദാനം, 23 മുതൽ 28 വരെ ഉപസംഹാരം, അതായത് ഓം തത്സത്തിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ ഈ 28 ശ്ലോകത്തില് തിരിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ഭാഗം 1 മുതൽ 7 വരെ ഒരാളുടെ ഗുണങ്ങള്, അയാളുടെ പ്രവർത്തനവും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നത് പറയുന്നതാണ്. ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാനിതഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സപ്തമാഹോരജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികൾ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? ഇവിടെ അർജുനൻ ചോദിക്കുന്നത് ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ, ഈ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ, നമ്മള് ഇപ്പൊ 16ാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ലേ, തന്നിഷ്ടപ്രകാരം ആരാധന ചെയ്യുന്നവരാണ് ആസുരിക സ്വഭാവത്തിലുള്ളവരെന്ന് പറഞ്ഞു. അവർക്ക് അവരെ ഇഷ്ടമുള്ള ശാസ്ത്രങ്ങളൊന്നും പിന്തുടരുന്നില്ല, തന്നിഷ്ടപ്രകാരമാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നതാണ്, അങ്ങനെ തന്നിഷ്ടത്തിന് ചെയ്യുന്നവരുടെ, സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് തന്നിഷ്ടത്തിന് ചെയ്യുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും? സത്വരജോ തമോ ഗുണങ്ങളിൽ അവരിൽ ഏതാണ് കാണുന്നത് എന്നാണ് അർജുനനോട് ഭഗവാനോട് ചോദിക്കുന്നത്. ഒരു മനുഷ്യനെ ഈശ്വര ഭാവന സങ്കല്പിച്ച് വിശ്വസിച്ച് പോരുന്നവരിൽ സത്വഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ ഏതാണ് മുന്നിട്ട് നിൽക്കുന്നത്? അവർക്ക് ജീവിതത്തിൽ പരിപൂർണം നേടാൻ കഴിയുമോ? യഥാർത്ഥ ജ്ഞാനികളായി പരമോന്നതിയിലെത്തുമോ? വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ വിശ്വാസം ഉറപ്പിച്ച ഈശ്വരനെയോ മനുഷ്യരെയോ ദേവന്മാരെ ഉപാസിച്ചു പോരുന്നവരുടെ പ്രയത്നത്തിന് സാഫല്യമുണ്ടോ? ഇതൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളാണ് ആർക്ക് അറിയേണ്ടിരുന്നത്? അർജുനൻ അറിയേണ്ടിരുന്നത്. അതായത് ഇതിനൊന്നും ചിന്തിക്കാതെ, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം ആരാധന ചെയ്യുന്നവര്, നിയമങ്ങളൊന്നും അനുസരിക്കുന്നില്ല, ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, ഈശ്വരനെ വിശ്വസിക്കുന്നില്ല, മനുഷ്യരെ
അല്ലെങ്കിൽ ദേവന്മാരെ ഉപാസിച്ചു പോരുന്ന പലതരത്തിലുള്ളവരാണ് അല്ലെ. ഇങ്ങനെയുള്ളവർക്ക് പൂർണ്ണത നേടാൻ സാധിക്കോ? ഇവര് ഏത് ഗുണത്തിലാണ് വരുന്നത്? എങ്ങനെയാണ് ഇവർക്ക് സാഫല്യം നേടാൻ സാധിക്കുമോ എന്നൊക്കെയാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനം സ്വഭാവജ സ്വാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയി തീരുന്നു. ഇതേപറ്റി കേൾക്കും. അപ്പൊ ഈ ശരീരസ്ഥനായിട്ടുള്ള ജീവാത്മാവിന്റെ പൂർവ്വ ആർജിതമായിട്ടുള്ള മുന്നേ ഉള്ള ആ ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം ചിലപ്പോൾ സാത്വികമാകാം, രാജസികമാകാം, താമസികമാകാം. അങ്ങനെ ഏതെങ്കിലും 3 തരത്തില് വരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ പറയുന്നത് ഭക്തനെ കുറിച്ച്, ജ്ഞാനിയെ കുറിച്ച്, കാമിയെ കുറിച്ച് പറയാണ്. ഒരു ഭക്തൻ എങ്ങനെയാണ്? ഒരു ഭക്തൻ ശുദ്ധ സത്വത്തിലായിരിക്കും. ഓട്ടോമാറ്റിക്കലി ശുദ്ധ സത്യത്തിലായി കഴിഞ്ഞാൽ എന്താവും? ഭക്തി ഉണ്ടാവും, ഭഗവാനോട് ആരാധന, ഭക്തി വരും. ആ ഭക്തി ഏത് ഭക്തിയിലേക്ക് പോകും? പ്രേമഭക്തിയിലേക്ക് വരും. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും ഒരു ഭക്തൻ ആദ്യം സത്വഗുണത്തിൽ നിന്ന് ശുദ്ധ സത്യത്തിലേക്ക് എത്തും. ഓട്ടോമാറ്റിക്കലി ഭഗവാനോട് ആ ഭക്തിഭാവം വരും. ഭക്തിയിൽ നിന്ന് ഏതിലേക്ക് വരും? പ്രേമഭക്തിയിലേക്ക് കടക്കും. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നവനാണ് ആര്? ഭക്തൻ. ഒരു ജ്ഞാനിയാണെങ്കിലോ സത്വഗുണത്തിലെത്തി. ആ സത്വഗുണത്തിൽ എന്ത് സാധിക്കും? ജ്ഞാനം നേടാനായിട്ട് സാധിക്കും. ആ ജ്ഞാനത്തിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി മുക്തി നേടാനായിട്ട് സാധിക്കും. മുക്തി നേടി ഏതിലേക്കാണ് ലയിക്കുന്നത്? ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുന്നത്. ശരിയായി ജ്ഞാനം നേടി മുക്തിയിലേക്ക് കടക്കുകയാണെങ്കിൽ ബ്രഹ്മത്തിലേക്ക് ലയിക്കും. ഭക്തിയിലേക്ക് കടക്കുകയാണെങ്കിൽ ആരിലേക്ക് പോകും? ഭഗവാനിലേക്ക് പോകും. അപ്പൊ ഒരു ജ്ഞാനി സത്വഗുണത്തിലെത്തി ജ്ഞാനം നേടുന്നു. ജ്ഞാനം നേടി മുക്തിയിലേക്ക് കടക്കാണ്. അപ്പൊ നമുക്ക് ഏതിലാണ് ലയിക്കുന്നത്? ബ്രഹ്മത്തിലാണ്. ഭഗവാന്റെ ആ ബ്രഹ്മത്തിലേക്കാണ് ആര് പോകുന്നത്? ജ്ഞാനി പോകുന്നത്. കാമിയാണെങ്കിലോ രജോ ഗുണത്തിലാണ്. ആ രജോ ഗുണത്തില് കർമ്മം ചെയ്യുന്നു, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നു. അപ്പൊ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ എവിടെ പോകും? സ്വർഗലോകത്ത് പോകും. അപ്പൊ ഭക്തൻ, ജ്ഞാനി, കാമി 3 പേരുടെ അവരുടെ സർക്കിൾ അങ്ങനെയാ വരുന്നത്. അപ്പൊ അവര് ഭക്തൻ കൃഷ്ണനെ പ്രാപിക്കാൻ സാധിക്കും. ഒരു ജ്ഞാനിക്ക് ബ്രഹ്മത്തിൽ ലയിക്കാൻ സാധിക്കും. പിന്നെ ഒരു കാമിക്ക് സ്വർഗലോകത്ത് പോകാനായിട്ട് സാധിക്കും. പ്രകൃതിയുടെ ഒരു പ്രത്യേക ഗുണത്തിലുള്ള അന്ധവിശ്വാസം കൊണ്ട് ആർക്കും പരിപൂർണത നേടാൻ കഴിയില്ലെന്നർത്ഥം. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് ഗുരുവുമായി സഹകരിച്ച് സഹവസിച്ച് സശ്രദ്ധമായും ഉയർന്ന ഗുണത്തിലേക്ക് സ്വയം ഉയർത്തപ്പെടാം. അപ്പൊ ഒരു ഗുരുവിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് അതിലേക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. ഗുരുവുമായിട്ട് സഹവസിച്ച് ശ്രദ്ധയോടുകൂടി ഗുരു പറയുന്നതനുസരിച്ച് നമുക്ക് അതിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷ യോയസ്രശ്ചാസ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയശ്രദ്ധാസ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഓരോ ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിയും എന്താണ്? പലതരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ആ ജീവാത്മാക്കളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയുകയും ചെയ്യും. അപ്പൊ ഓരോരുത്തരും ഓരോ വിശ്വാസത്തിൽ വരാണ്. ആ ഗുണങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ് എന്ത് വരുന്നത്? ആ വ്യക്തിയുടെ വിശ്വാസം വളർത്തിയെടുക്കുന്നത്. ആ ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ പ്രത്യേക വിശ്വാസത്തിലുള്ളവരെന്ന് പറയുകയും ചെയ്യും. യഥാർത്ഥ മതവിശ്വാസത്തിന്റെ സത്ത് ശുദ്ധ സത്വത്തിലുള്ളതാണ്. ഹൃദയത്തിന്റെ മാലിന്യ ബാധയ്ക്ക് അനുസരിച്ച് വ്യത്യസ്ത മതപ്രമാണങ്ങളെ നാം സ്വീകരിക്കുകയാണ്. വിവിധ വിശ്വാസങ്ങൾക്ക് അനുയോജ്യമായിട്ട് വേറെ വേറെ ആരാധനക്രമം. അപ്പൊ ഓരോരുത്തർക്കും നമുക്കറിയാലോ, ഓരോ ആരാധനക്രമങ്ങൾ എങ്ങനെ ഏത് വിശ്വാസമാണോ അതനുസരിച്ചാണ് വരുന്നത്. ഓരോരുത്തർക്കും ഓരോ ആരാധനക്രമങ്ങളാണുള്ളത്. അങ്ങ് ഓരോന്ന് പറയാണ്. യജന്തേ സ്വാത്വിക ദേവാൻ യക്ഷ രക്ഷാസി രാജസ പ്രേതാൻ പ്രേതാൻ ഭൂതഗണ
ഗണാശ്ചന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെ ആരാധിക്കുന്നു. രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ സാത്വികരായിട്ടുള്ള ജനങ്ങളാണ് ആരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കുന്നു. തമോ ഗുണപ്രധാനികള് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പൊ ഓരോരുത്തരും ഓരോ ഗുണത്തിലുള്ളവര് ഓരോരുത്തരെ ആരാധിക്കണം. സാത്വികരായ ജനങ്ങള് ദേവന്മാരെ, രാജസ സ്വഭാവികൾ അസുരന്മാരെ, തമോ ഗുണപ്രധാനികളെ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. ശ്രീമദ് ഭാഗവതം പറയുന്നത് 4-ാം സ്കന്ധം 3-ാം അധ്യായം 23-ാം ശ്ലോകത്തിൽ പറയുന്നത് സത്വം വിശുദ്ധ വസുദേവ ശബ്ദമിതം. വിശുദ്ധ സത്താവസ്ഥയിലുള്ളവർ വാസുദേവനെ ആരാധിക്കുന്നു. ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്നും തികച്ചും മുക്തി നേടി അതീന്ദ്രിയ ഭാവമാർന്നവനാണ് ആ പരമപുരുഷനെ ആരാധിക്കാൻ കഴിയും. അപ്പൊ 3 ഗുണങ്ങളിൽ നിന്നും മുക്തി നേടി ആ വിശുദ്ധ സത്വത്തിലേക്ക് എത്തിയവർക്ക് ആരെ ആരാധിക്കാൻ സാധിക്കും? വാസുദേവനായിട്ടുള്ള ആ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭാഗവതം പറയുന്നു. അശാസ്ത്രാവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനഃ ദംഭാഹങ്കാര സംയുക്ത കാമരാഗാബലാന്വിതഃ കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമാമചേതസഃ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പൊ കാമം, ആസക്തി ഇവയാൽ പ്രേരിതരായിട്ട് അഹംഭാവത്തോടു കൂടി സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെ അതല്ലെങ്കിൽ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്ക് നിർദ്ദിഷ്ടമല്ലാത്ത, ശാസ്ത്രത്തിൽ പറയാത്ത രീതിയിൽ കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ ആരാണ്? അങ്ങനെയുള്ളവര് അസുരന്മാരാണെന്ന് ഭഗവാൻ പറയുന്നു. ശാസ്ത്രവിഹിതങ്ങളല്ലാത്ത സ്വയം കൃതങ്ങളായിട്ടുള്ള കടുത്ത പാപങ്ങൾ, തപോവ്രതങ്ങൾ ആചരിച്ചു പോരുന്നവരുണ്ട്. രാഷ്ട്രീയമായ ഒരു ലക്ഷ്യം സാധിച്ചു കിട്ടാൻ ഉപവാസം അനുഷ്ഠിക്കുക തന്നെ ഒരു ഉദാഹരണം. ഇത്തരം വ്രതാചരണം ശാസ്ത്ര നിർദ്ദിഷ്ടമല്ല. ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ വ്രതങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നതിന് ആത്മീയ പുരോഗതി നേടാൻ വേണ്ടി, ഉപവാസങ്ങൾ അനുഷ്ഠിക്കുന്നതിനൊക്കെ നമ്മൾ ചെയ്യുന്നത് ആത്മീയ പുരോഗതി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ലാതെ രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉപവാസം അനുഷ്ഠിക്കുന്നതും ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നത്. ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ, നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മീയ പുരോഗതിക്ക് വേണ്ടി തന്നെയാണ്. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപവാസ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവർ തികച്ചും ആസുര സ്വഭാവികൾ തന്നെയാണെന്ന് പറഞ്ഞു. അതല്ലാതെ രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടോ ഉള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരാരാണ്? ആസുര സ്വഭാവികളാണെന്നാണ് ഭഗവത്ഗീത സിദ്ധാന്തം പറയുന്നത്. ഭഗവത്ഗീത പറയുന്നത് ആഹാരസ്തപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദാമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞം, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി ഇനി കേട്ടുകൊള്ളുക. അപ്പൊ ഭക്ഷണ കാര്യത്തിലും എങ്ങനെയുണ്ട്? ഈ 3 ഗുണങ്ങൾ അനുസരിച്ച് മനുഷ്യർക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ യജ്ഞത്തിലും ദാനത്തിലും തപസ്സിലും ഒക്കെ ഈ വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. ഇനി അതിനെ കുറിച്ചാണ് ഓരോന്നോരോന്ന് പറയുന്നത്. ചില മിഷനറി പ്രവർത്തകർ ഉപദേശിക്കാറുണ്ട്, ആർക്കും ഇഷ്ടം പോലെ എന്ത് ചെയ്യാനും പരിപൂർണതയിലെത്താൻ അത് വിഘ്നമാവില്ലെന്നും വേദനിർദ്ദേശം അനുസരിച്ചല്ല ഈ വിഡ്ഢികളായ വഴികാട്ടികളുടെ പ്രവർത്തനം. സ്വയം ഓരോ പദ്ധതികൾ ഉണ്ടാക്കി ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് അവർ. ചില പ്രവർത്തകർ എന്താ പറയണത്? എല്ലാവർക്കും ഇഷ്ടം പോലെ ചെയ്യാം, എന്ത് ചെയ്യാൻ സാധിക്കും, പരിപൂർണതയിലെത്താൻ അതൊന്നും ഒരു വിഘ്നമല്ലാന്ന് വെറുതെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കൂട്ടര്. അപ്പൊ ഇവരുടെ പ്രവർത്തനം വിഡ്ഢികളായിട്ടുള്ള വഴികാട്ടികളുടെ പ്രവർത്തനമാണ്. ഇവര് വേദങ്ങൾ നിർദ്ദേശിക്കുന്ന അനുസരിച്ചല്ല ഇവര് പറയുന്നത്, ഇവരുടെ ഇഷ്ടത്തിന് പറയുന്നതാണ്. ഇതൊക്കെ ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. ഇപ്പൊ 2-ാമത്തതില് ഭാഗത്തിൽ പറയുന്നത് വ്യത്യസ്ത ഗുണത്തിലുള്ളവരുടെ ഭക്ഷണത്തെ കുറിച്ചാണ് പറയുന്നത്. ആയു, സത്താബലാരോഗ്യം, സുഖ, പ്രീതി, വിവർദ്ധനഃ, രസ്യാസ്നിഗ്ധ, സ്ഥിരാഹൃത്യ, ആഹാര, സ്വാത്വിക, പ്രിയഃ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യകരവുമായിട്ടുള്ള ആഹാരമായിരിക്കും സ്വാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമായിട്ടുള്ളത്.
അപ്പൊ ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, പിന്നെന്താണ് രസവത്തായിട്ടുള്ളത്, പ്രീതികരമായിട്ടുള്ളത്, സ്നിഗ്ധമായിട്ടുള്ള, ആവശ്യത്തിന് കൊഴുപ്പുള്ളത്, ആസ്വാദികരമായിട്ടുള്ള ആഹാരമാണെന്ത് സ്വാത്വികർ ഇഷ്ടപ്പെടുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന, ഓജസ്സും തേജസ്സും പ്രദാനം നൽകുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. അടുത്തതോ കട്മള ലവണ തൃഷ്ണ തീഷ്ണ രുക്ഷാവിദാഹിനഃ ആഹാര രാജസസ്യേഷ്ട ദുഃഖ ശോക മയാപ്രദഃ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ കൂടുതൽ കയ്പുള്ളത്, പുളിപ്പുള്ളത്, ഉപ്പുള്ളത്, കടുത്ത ചൂട് അല്ലെങ്കിൽ എരിവ്, വരൾച്ച ഇത് കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളാണ് രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഈ ഭക്ഷണങ്ങൾ എന്താണ് ദുഃഖത്തിനും രോഗത്തിനും വഴിവെക്കുന്നതാണ്. ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കയ്പുള്ളത്, കൂടുതൽ പുളിയുള്ളത്, കൂടുതൽ എരിവുള്ളത്, കടുത്ത ചൂടുള്ളത്, ഇതൊക്കെ ഭക്ഷണങ്ങൾ എങ്ങനെയാണ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ദുഃഖത്തിന് കാരണമാകുന്നതാണ് ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ. യാതയാമം ഗതരസം ഭൂതി പരിഷിതം ചയത് ഉച്ഛിഷ്ടാമഭിചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായിട്ടുള്ള ഭക്ഷണമാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂർ മുന്നേ പാകം ചെയ്യാം. അതായത് ആ ഭക്ഷണത്തിന്റെ എന്ത് നഷ്ടപ്പെടും, അതിനനുസരിച്ച് അതിന്റെ ഒരു ഗുണം കുറഞ്ഞുകൊണ്ടിരിക്കും. സ്വാദ് നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം അല്ലെങ്കിൽ തൊടാൻ കൊള്ളാത്തതായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ശാസ്ത്രപ്രോക്തമായ വിധത്തിൽ തയ്യാറാക്കിയതും കൃഷ്ണന് നിവേദിച്ചതുമായ ഏത് ഭക്ഷണവും തികച്ചും ആധ്യാത്മികമായതിനാൽ ഏറെ കാലത്തിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ആഹാരത്തെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദികരമാക്കാൻ വേണ്ടി ഭഗവാന് നിവേദിക്കണം. അപ്പൊ ഭഗവാന് നിവേദിച്ച ഭക്ഷണം നമുക്ക് കഴിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി 3 ഗുണത്തിലുള്ള യജ്ഞത്തെ കുറിച്ചാണ് പറയുന്നത്. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധിദിഷ്ടോയ ഇച്ഛതേ യഷ്ടവ്യമേവേതി മനഃ സമാധായാസ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലം ഉദ്ദേശിക്കാതെ, ഫലോദ്ദേശമില്ലാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം ബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. അപ്പൊ യജ്ഞങ്ങളിൽ വെച്ചിട്ട് ഒന്നും ഫലം ഉദ്ദേശിക്കുന്നില്ല, ശ്രദ്ധയോടുകൂടി ചെയ്യുന്നു, വേദവിധി പ്രകാരം ചെയ്യുന്നു, കർത്തവ്യബോധത്തോടെ ചെയ്യുകയാണെങ്കിൽ അതെന്താണ് സാത്വികമായ യജ്ഞമാണ്. ഫലം ആഗ്രഹിക്കുന്നില്ല, ഫലം ഉദ്ദേശിക്കില്ല, ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നതാണ് എന്ത് സാത്വികമായ യജ്ഞം എന്ന് പറയുന്നത്. ഭഗവത് പൂജനത്തിന് വേണ്ടി മാത്രമാവണം ക്ഷേത്ര ദർശനം. അത് ഒരാളെ സ്വാത്വിക ഗുണസ്ഥനാക്കും. സംസ്കാര സമ്പന്നരായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ എന്നും അമ്പലത്തിൽ പോകുന്നുണ്ട്, പക്ഷെ നമ്മള് നമ്മുടേതായ ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നെങ്കിൽ അതെന്തല്ല സ്വാത്വികമായിട്ടുള്ളതല്ല. നേരെ മറിച്ച് ഭഗവാന്റെ അതിൽ പൂജനത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തിയെങ്കിൽ അത് സാത്വിക ഗുണത്തിലുള്ള ക്ഷേത്ര ദർശനമാണെന്ന് പറയാം. അഭിസന്ധായ തൂ ഫലം ധം പാർത്ഥാമപി ചൈവയത് ഇച്ഛതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്ന് അറിയുക അല്ലയോ ഭാരത ശ്രേഷ്ഠ. അപ്പൊ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന യജ്ഞമാണെന്ത് രാജസ യജ്ഞം. അപ്പൊ ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഗർവ് കാട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്നതാണ് എന്ത് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത്. അടുത്തത് വിദ്ധിഹീനാമ സൃഷ്ടാന്നം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം നടത്താതെ, മന്ത്രോച്ചാരണം ഇല്ലാതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നതാണ് പ്രസാദ വിതരണം നടത്തുന്നില്ല, മന്ത്രോച്ചാരണം ചെയ്യുന്നില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുന്നില്ല, പിന്നെ വിശ്വാസവും ഇല്ല. അങ്ങനെ ചെയ്യുന്ന യജ്ഞമാണെന്ത് തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. ചിലപ്പോൾ ജനങ്ങൾ ധനസമ്പാദനത്തിനായി ചില ദേവന്മാരെ ആരാധിക്കുകയും നേടിയ സമ്പത്ത് വൈദിക ആജ്ഞകളെ അവഗണിച്ചുകൊണ്ട്
സുഖഭോഗങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത്തരം മതപരമായ ചടങ്ങുകളുടെ പ്രകടനങ്ങൾ നിർവ്യാജങ്ങളാണെന്ന് കരുതാൻ വയ്യ. താമസങ്ങളാകയാൽ അവ അസുര സ്വഭാവത്തെ വളർത്തും, മനുഷ്യവർഗത്തിന് ഒരു വിധത്തിലും പ്രയോജനപ്പെടുകയില്ല. അപ്പൊ മനുഷ്യവർഗത്തിന് ഇതൊന്നും യാതൊരു പ്രയോജനം ചെയ്യുന്നതല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ 3 തരത്തിലുള്ള യജ്ഞത്തെ കുറിച്ച് പറഞ്ഞു. ഇനി 3 ഗുണത്തിലുള്ള തപസ്സിനെ കുറിച്ച് പറയാണ്. ദേവദിച്ച ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസ ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവയെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ എന്തിൽ വരും? ശാരീരിക തപസ്സിൽ വരുന്നതാണ്. അപ്പൊ തപസ് 3 തരം തപസ്സുണ്ട്. ശാരീരിക തപസ്, വാക്മയ തപസ്, മാനസിക തപസ്. ശാരീരികം, വാക്മയം, മാനസികം 3 തരം തപസ്. അതില് ബ്രാഹ്മണന്മാരെ ആദരിക്കുന്നത്, ആധ്യാത്മിക ആചാര്യനെ ആരാധിക്കുന്നത്, മാതാപിതാക്കള് അങ്ങനെ തുടങ്ങിയ ഉന്നതരായിട്ടുള്ള വ്യക്തികളെ ആരാധിക്കാം. ദേഹശുദ്ധി ഉണ്ടാകാൻ ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ ഏതിൽ വരുന്നതാണ്? ശാരീരിക തപസ്സില് വരുന്നതാണ്. അനുദ്വേഗകരം വാക്യം സത്യം പിയാഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാക്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണമാണ് വാക്മയ തപസ്. അപ്പൊ വാക്മയ തപസ് എങ്ങനെയാണ്? പറയുന്നത് സത്യമായിരിക്കും, അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കും, കേൾക്കുന്നവർക്ക് ടെൻഷൻ ഇല്ലാത്തതായിരിക്കും, അവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കും, ഹിതകരമായിട്ടുള്ള സംഭാഷണമായിരിക്കും, ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയായിരിക്കും. പിന്നെ പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം എന്തിൽ വരും? വാക്മയ തപസ്സിൽ വരും. അപ്പൊ പറയുന്നത് സത്യമായിരിക്കും, അത് കേൾക്കുന്നവർക്ക് പ്രയോജനകരമായിരിക്കും, അത് കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കും, ഹിതകരമായിട്ടുള്ള സംഭാഷണവും പതിവായിട്ടുള്ള വേദമന്ത്രോച്ചാരണം ഒക്കെ ഇതിൽ വരും? വാക്മയ തപസ്സില് വരും. ഇനി മാനസിക തപസ് എന്ന് പറഞ്ഞാലോ? മനഃപ്രസാദ സൗമ്യത്വം മൗനം ആത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ പെടുന്നു. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്? മാനസിക തപസ്സില് ഉൾപ്പെടുന്നതാണ്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നർത്ഥം. കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ആ നിലയ്ക്ക് പൂർണ്ണമായും മൗനിയാണ്. അപ്പൊ മൗനം എന്ന് വെച്ചാൽ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുന്നതാണ് എന്നാണ് അതിന്റെ അർത്ഥം പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യൻ എപ്പോഴും എങ്ങനെയായിരിക്കും? മൗനിയായിരിക്കും. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലാണ്. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലിനാണ് നമ്മൾ എന്ത് പറയുന്നത്? മനോനിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പൊ മൗനം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധിഷ്ഠനായിട്ടുള്ള ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക, അതിനാണ് അവിടെ പറയുന്നത്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തേ സാത്വികം പരിചക്ഷതേ. ഈ 3 തരത്തിലുള്ള തപസ്, സാത്വികമായിട്ടായാലും ശാരീരികമായാലും മാനസികമായാലും വാക്മയമായാലും, ഈ 3 തരത്തിലുള്ള തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടു കൂടി ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമാണ്. അപ്പൊ ഈ പറഞ്ഞ 3 തപസ്സും ഭൗതികമായ ആഗ്രഹങ്ങളൊന്നുമില്ല, ഭഗവാന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് സാത്വികമായ തപസ്സാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് പറയുന്നത് എന്താണ്? സത്കാരമാന പൂജാർത്ഥം തപോധംഭേന ചൈവര്യത് ക്രിയത്തെ തതിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാധന നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത്? രാജസമായിട്ടുള്ള തപസ്. അത് ക്ഷണികമായിരിക്കും, അനിശ്ചിതമായിരിക്കും. അപ്പൊ ബഹുമതി നേടാൻ വേണ്ടിയോ ആരാധന നേടാൻ വേണ്ടിയോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമായിട്ടുള്ള തപസ്സാണ്. അത് ക്ഷണികമാണ്, അനിശ്ചിതമാണെന്നാണ് പറയുന്നത്. ഈ 3-ാമത്തേത് പറഞ്ഞത് തമോ ഗുണത്തിലുള്ള തപസ്. മൂഢഗ്രാഹേണാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യേത് സാധനാർത്ഥം വത്വാ തത്തമാ സമുദാഹൃതം.
മൂഢ ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണത്തിലുള്ള തപസ്. അപ്പൊ മൂഢമായിട്ടുള്ള ബുദ്ധി മൂലം ഒന്നുകിൽ സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് എന്ത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. ഹിരണ്യകശിപുവിനെ പോലുള്ള അസുരന്മാർ അനശ്വരത നേടാനും ദേവന്മാരെ ഹിംസിക്കാനും വേണ്ടി അനുഷ്ഠിച്ച വിഡിത്തമാർന്ന കഠിനവ്രതങ്ങൾ പ്രസിദ്ധങ്ങളാണ്. അസാധ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി കഠിനവ്രതങ്ങളിൽ ഏർപ്പെടുന്നവർ തമോ ഗുണ സ്വഭാവികളാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്? തമോ ഗുണത്തിലുള്ള തപസ്സാണ് ഈ പറയുന്നത്. അപ്പോ 3 തരത്തിലുള്ള തപസ്സിനെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി വ്യത്യസ്ത ഗുണത്തിലുള്ള ദാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ഭക്ഷണം പറഞ്ഞു, യജ്ഞം പറഞ്ഞു, തപസ് പറഞ്ഞു. ഇനി അടുത്തത് ദാനത്തെ കുറിച്ച് പറയാണ്. ദാതാവ്യമിതി യദ്ദാനം ദീയതേനൂപകാരിണേ ദേശകാലേച്ച പാത്രേച്ച തഥാനം സ്വാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സ്വാത്വികമാണ്. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുക. അത്തരത്തിലുള്ള ദാനമാണ് എന്ത്? സ്വാത്വികമായ ദാനം. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ, കർത്തവ്യബോധം ഉണ്ട്, പ്രതിഫലം ആഗ്രഹിക്കുന്നില്ല, ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നതാണ് സ്വാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നൽകുന്ന ദാനത്തെ വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നുണ്ട്. വിവേകപൂർവമല്ലാത്ത ദാനം അനുകൂലിക്കുന്നില്ല. ആത്മീയ ഉത്കൃഷ്ടം അർഹതയ്ക്ക് മാനദണ്ഡമാണ്. അപ്പോൾ എങ്ങനെ പറയുന്നത്? ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ദാനം നൽകുന്നത് വൈദിക സാഹിത്യം നിർദ്ദേശിക്കുന്നതാണ്. പക്ഷെ വിവേകപൂർവമല്ലാത്ത ദാനം അതിനൊരിക്കലും അംഗീകരിക്കുന്നില്ല. ആത്മീയ ഉത്കൃഷ്ടം അർഹത, ആത്മീയമായ ഉത്കൃഷ്ടം എന്തിനാവശ്യമാണ്? ഇതിനൊരു അർഹതയായിട്ട്, അതിനൊരു മാനദണ്ഡമായിട്ട് പറയുന്നതാണ് ആത്മീയമായ ഒരു ആഗ്രഹമുള്ളവർക്ക്, പുരോഗതിക്ക് ആഗ്രഹമുള്ളവർക്ക് കൊടുക്കാന്നുള്ളതാണ് അവിടെ ഒരു മാനദണ്ഡമായിട്ട് പറയുന്നത്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്യസ്യ വാ പുനഃ ദീയതേച്ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. അപ്പൊ ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് പൂർണ്ണ സമ്മതമില്ലാതെ നമ്മൾ ചെയ്യുന്ന ദാനമാണ് എന്ത്? രാജസികമായിട്ടുള്ള ദാനം. പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നത് രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാം. സ്വർഗത്തിലേക്ക് ഉയരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടെന്നോ, അല്ലെങ്കിൽ മനസ്സോടെയോ ചെയ്യുന്ന ദാനം രാജസികമാണ്. ഇത്രയേറെ ധനം ഞാൻ വെറുതെ ചിലവാക്കിയല്ലോ എന്നോർത്ത് പിന്നീട് പാശ്ചാത്തപിക്കുകയും ചെയ്യും. മറ്റു ചിലപ്പോൾ മേലാധികാരികളുടെ ദാനങ്ങൾക്ക് രാജസ സ്വഭാവികളാണ്. ഇപ്പൊ നമ്മൾ ദാനം കൊടുത്തിട്ട് ഇത്രയും പൈസ എൻ്റെ ചെലവായല്ലോ എന്ന് ഇരുന്ന് ചിന്തിക്കുന്നതും ഒക്കെ ഏതാണ്? രാജസികത്തിൽ വരുന്ന ദാനമാണ്. അദേശകാലയത്ഥാനം പാത്രേ പിശ്ചാധീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസാമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതും താമസിക ജ്ഞാനമാണ്, താമസികമായിട്ടുള്ള ദാനമാണ്. അപ്പൊ ഒന്ന് ഉചിതമായ കാലത്ത് ദാനം കൊടുക്കുക, അവിശുദ്ധമായ സ്ഥലത്ത് കൊടുക്കുക, പിന്നെ ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, അവിശുദ്ധമായ സ്ഥലത്ത് കൊടുക്കുക, ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് കൊടുക്കുക. അർഹത ഇല്ലാത്തവർക്ക് കൊടുക്കുന്ന ദാനം ഏതാണ്? താമസികമായിട്ടുള്ള ദാനം. ഇനി അർഹതയുള്ളവർക്ക് ആദരം കൂടാതെ അല്ലെങ്കിൽ അവജ്ഞയോടെ കൊടുക്കുകയാണെങ്കിൽ അതും എന്താണ്? താമസികത്തിലുള്ള ദാനമാണ്. അപ്പൊ ഒന്ന് ഉചിതമല്ലാത്ത കാലത്ത് കൊടുക്കുക, ശുദ്ധിയില്ലാത്ത സ്ഥലത്ത് കൊടുക്കുക, അർഹതയില്ലാത്ത വ്യക്തികൾക്ക് കൊടുക്കുന്ന ദാനം താമസികം. പിന്നെ അർഹതയുള്ള വ്യക്തിക്ക് ആദരം കൂടാതെ കൊടുക്കുന്നതും അവജ്ഞയോടെ കൊടുക്കുന്നതും എന്താണ്? താമസികമായിട്ടുള്ള ദാനമാണ്. ലഹരി പാനത്തിനോ ചൂത് കളിക്കോ വേണ്ടിയ ദാനം തമോ ഗുണമാണ്. അതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരകമാണ്. ദാനാർഹരായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകുന്ന ദാനം അത്ര തന്നെ താമസമാണ്. ഇത് രണ്ടും എന്താണ്? താമസികമായിട്ടുള്ള ദാനത്തിലേക്ക് പോകും. ഇനി ഉപസംഹാരം. ഓം തത്സത്. ഓം തത്സദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രീവിധ സ്മൃതഃ ബ്രഹ്മണ
ബ്രഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്നിവ. പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. ഇപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ ആ പരമമായ നിരപേക്ഷത്തെ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം തത്സത് എന്ന് പറയുന്നത്. ഈ പ്രതീകാത്മകങ്ങളായിട്ടുള്ള ഈ വാക്കുകള് വേദോച്ചാരണങ്ങളിലും യജ്ഞാനുഷ്ഠാനങ്ങളിലുമെല്ലാം ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോന്നതാണ് എന്ത്? ഈ 3 വാക്കുകള് ഓം തത്സത് എന്ന് പറയുന്നത്. ഏത് കർമ്മവും ഓം തത്സത്, അതായത് പരമപുരുഷന് വേണ്ടിയാകണം ചെയ്യേണ്ടത് എന്ന് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നു. യജ്ഞം, ദാനം, തപസ് എന്നിവ 3 വാക്കുകളോടെ അനുഷ്ഠിക്കുന്ന ആൾ കൃഷ്ണാവബോധസ്ഥിതനാണ്. ആധ്യാത്മിക കർമ്മങ്ങളുടെ ശാസ്ത്രീയമായ അനുഷ്ഠാനമാണ് കൃഷ്ണാവബോധം. അത് മനുഷ്യനെ സ്വഭാവനമായ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നു. ആധ്യാത്മികമായ ഈ വഴിക്കുള്ള പ്രവർത്തനം ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. അപ്പോൾ ഓം തത്സത് എന്ന് പറയുന്നത് എന്താ പറയണത്? ഏത് കർമ്മവും ഓം തത്സത് പരമപുരുഷന് വേണ്ടിയിട്ടായിരിക്കണം ചെയ്യണം എന്നാണ് ഭഗവത്ഗീത നിർദ്ദേശിക്കുന്നത്. അപ്പൊ യജ്ഞമായാലും ദാനം ചെയ്താലും തപസ് ചെയ്താലും ഈ 3 വാക്കുകളോട് അനുഷ്ഠിക്കുകയാണെങ്കിൽ അത് കൃഷ്ണാവബോധസ്ഥിതനാണ്. അപ്പൊ നമ്മള് കൃഷ്ണാവബോധത്തോടെ ആയിരിക്കണം നമ്മളെ കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്വഭാവനമായിട്ടുള്ള ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്താനായിട്ട് സാധിക്കും. അപ്പോ നമ്മൾ ചെയ്യുന്ന ഈ തരത്തിലുള്ള പ്രവർത്തനം ശക്തിക്ഷയത്തിന് കാരണമാകുന്നില്ല. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് ഓം തത്സത് എന്നൊരു വിട്ടുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അത് ഭഗവാന് വേണ്ടിയാകുമ്പോൾ അറിയാതെ പോലെ ചെയ്യുന്ന ആ തെറ്റുകൾ അതില് ഇല്ലാതെയാകുന്നു എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണം? തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാനാതപാക്രിയഃ പ്രവർത്തന്തെ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ ആ പരമപുരുഷനെ പ്രാപിക്കാനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ശാസ്ത്രങ്ങൾ പ്രകാരം യജ്ഞവും ദാനവും തപസ്സുകൾ അനുഷ്ഠിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യും? ആ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടി, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഓം എന്ന വാക്കോട് കൂടിയാണ്. ഓം തത് വിഷ്ണു പരമം പദം. വിഷ്ണുവിന്റെ പാദകമലം പരമമായ ഭക്തിയുടെ വേദിയാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരിപൂർണത നേടുമെന്ന് ഋഗ്വേദത്തിൽ 22:20 പറയുന്നുണ്ട്. അപ്പൊ എല്ലാതും ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ പരമമായ ഭക്തിയുടെ വേദി വിഷ്ണുവിന്റെ പാദകമലമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാതും ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. താദിത്യാനഭിസന്ധായ ഫലം യജ്ഞാതപാക്രിയഃ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തെ മോക്ഷകാക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫലം ഉദ്ദേശിക്കാതെ, ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ച് വേണം ഒരാൾ എന്ത് ചെയ്യാൻ? ഈ യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ എല്ലാ തരത്തിലുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? യജ്ഞവും തപസ്സും ധ്യാനവും ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഫലം അവിടെ ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്നത്. അതാണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉദ്ദേശം എന്ന് പറയുന്നത്. സദ്ഭാവേ സാധുഭാവേ ച സതിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസ്സി ദാനേ ച സ്ഥിതി സതിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സതിത്യോ വാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ നിരപേക്ഷ തത്വമാണ് എന്ത്? ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം.
ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം എന്താണ്? നിരപേക്ഷ തത്വം. ഭഗവാൻ തന്നെയാണ് സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ഇവിടെ സത്ത് എന്ന് പറയുന്നത് അതിനെ സൂചിപ്പിക്കുന്നതാണ്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും നമ്മൾ എന്ത് പറയും? സത്ത് എന്ന് പറയാം. ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നവരെ സത്ത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ എല്ലാ കർമ്മങ്ങളും ആർക്ക് വേണ്ടി ചെയ്യാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളും ചെയ്യുന്നത്. യജ്ഞവും ദാനവും തപസ്സും എല്ലാം ചെയ്യുന്നത് എന്തിനാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യപ്പെടുന്നത്. സദ്ഭാവേ, സാധുഭാവേ എന്നീ വാക്കുകൾ ആധ്യാത്മിക അവസ്ഥയെ കുറിക്കുന്നു. കൃഷ്ണാവബോധപൂർവമായ കർമ്മം സാത്വികവും അത്തരം കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധമുള്ളവൻ സാധുവുമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളാണ് സാത്വിക കർമ്മം. ആ കർമ്മങ്ങളെ തികച്ചും ബോധമുള്ളവനാണ് ആര്? സാധു എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുക മുതലായ പരമപുരുഷന് വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭഗവത് ചരിത്രങ്ങൾ, കീർത്തികൾ ഉൾപ്പെടെയുള്ള എല്ലാതും എന്താണ്? തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എല്ലാതും തദർത്ഥീയം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും, ഭഗവാന്റെ ചരിത്രങ്ങള് കീർത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാതും എന്തിൽ വന്നിരിക്കുന്നു? തദർത്ഥീയം എന്നൊരു വാക്കില് വരും. സത്കർമ്മങ്ങളുടെയും പരിപൂർണതയുടെയും സർവകർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത്സത് എന്ന മഹത്തായ വാക്കുകൾ മന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ ഈ സത്കർമ്മങ്ങളുടെ അല്ലെങ്കിൽ പരിപൂർണതയെ മുൻനിർത്തിയിട്ടാണ് എന്ത്? പല വിധത്തിലും ഈ ഓം തത്സത് എന്ന വാക്കുകള് മന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ എല്ലാതും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഏതിൽ വരും? തദർത്ഥീയം എന്ന വാക്കാൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണ്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്താകൃതം ചേത് അസാദിത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യ നോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞം, ദാനം, തപസ് അസത്ത് എന്നറിയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. എന്നാലോ പരമപുരുഷനായിട്ടുള്ള ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഇല്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും എന്തെന്നറിയപ്പെടും? അസത്ത് എന്നറിയപ്പെടുന്നു. അസത്ത് എന്നറിയപ്പെടും. ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങള് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നിഷ്പ്രയോജനം. അപ്പൊ ഏത് ലോകത്തിലായാലും ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും എന്താണ്? അസത്താണ്. അത് നിഷ്പ്രയോജനമാണെന്ന് പറഞ്ഞു. ഇവിടെ സത്ത് എന്നാണ് പറഞ്ഞത് അല്ലെ? അതില് സത്ത് ഭഗവാന് വേണ്ടി ചെയ്താല് സത്ത്, അല്ലാത്തത് എന്ത് പറഞ്ഞു? അസത്താണെന്ന് പറഞ്ഞത്. എവിടെയാണെങ്കിലും അത് നിഷ്പ്രയോജനമാണ്. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നല്ലതാണ് സത്വഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുവനാകട്ടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയയുണ്ടെങ്കിൽ കൂടി ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമം. ഈ അധ്യായത്തിൽ അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നല്ലതാണ് സത്വഗുണം. പക്ഷെ കൃഷ്ണാവബോധത്തിലേക്ക് നേരിട്ട് എത്തുന്നെങ്കിൽ അവരെതിരാണ് വിശുദ്ധ സത്വത്തിലാണ്. അത് അതിനേക്കാളും ഗുണമായിട്ടുള്ളതാണ്. അപ്പോ ഇങ്ങനെ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിൽ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന മാർഗമാണ് എന്ത്? ഏറ്റവും ഉത്തമമായിട്ടുള്ളത് നേരിട്ട് ഭക്തിയുത സേവനം ചെയ്യുന്നതാണ്. അതാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ഭക്തന്റെയും ജ്ഞാനിയുടെയും കാമിയുടെയും തലങ്ങൾ എങ്ങനെയാണ്? ഒരു ഭക്തൻ എങ്ങനെയാണ്? എവിടേക്ക് എത്തും ഭക്തൻ? ഭഗവാന്റെ അടുത്ത് പ്രാപിക്കാനായിട്ട് സാധിക്കും. ജ്ഞാനിയാണെങ്കിലോ ബ്രഹ്മത്തിലേക്കാണ് പോകുന്നത് അല്ലെ? കാമിയാണെങ്കിലോ പ്രേമത്തിൽ. കാമി എവിടേക്കാ പോണ്? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നവര് എവിടെ പോയി അനുഭവിക്കാത്? കർമ്മത്തിന്റെ ഫലം എവിടെ നമ്മൾ അനുഭവിക്കുക? പുണ്യഫലാണെങ്കില് സ്വർഗത്തില് പോയിട്ട് അനുഭവിക്കുക. അപ്പൊ അവര് സ്വർഗീയ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. വാസുദേവനെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്?
ഏത് ഗുണത്തിലാണ്? സത്വഗുണത്തിലുള്ളവര്. സത്വഗുണത്തിലാണോ വാസുദേവനെ ആരാധിക്കുന്നത്? അല്ലല്ലോ, വിശുദ്ധ സത്വം അല്ലെ? വിശുദ്ധ 3 ഗുണത്തിനപ്പുറം വിശുദ്ധ സത്വത്തിലുള്ളവരാണ് വാസുദേവനെ ആരാധിക്കുന്നത്. ഇനി 3 ഗുണത്തിലുള്ളവരുടെ ഭക്ഷണം. സത്വഗുണത്തിലുള്ളവരുടെ ഭക്ഷണം എങ്ങനെയാണ്? എങ്ങനെയുള്ളതാണ് സാത്വികമായിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത്? ദീർഘായുസും നിലനിൽപ്പിനെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും പ്രീതികരവും സ്നിഗ്ധവും ഭക്ഷണമാണ് സാത്വികർ ഇഷ്ടപ്പെടുന്നത് അല്ലെ. രജോ ഗുണത്തിലുള്ളവരോ? കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രജോഗുണത്തിലുള്ളവര് ഇഷ്ടപ്പെടുന്നത്. തമോ ഗുണത്തിലുള്ളവര് 3 മണിക്കൂറിലും പാകം ചെയ്തതും സ്വാദം നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ശിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് തമോ ഗുണത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നത്. 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞം എന്താണ്? 3 ഗുണത്തിലുള്ളവരുടെ യജ്ഞം ഫലോദ്ദേശ്യമില്ലാതെയും സശ്രദ്ധമായും വേദവിധിപ്രകാരം കർത്തവ്യബോധത്തോടെ ചെയ്യപ്പെടുന്ന യജ്ഞം സാത്വികം. പിന്നെ ഭൗതികമായ പ്രയോജനത്തിന് വേണ്ടി ചെയ്യുന്നത് രാജസികം. പിന്നെ പ്രസാദ വിതരണം ചെയ്യാതെ, വേദവിധികൾ അനുസരിക്കാതെ, മന്ത്രമില്ലാതെ, പിന്നെ എന്താണ് പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ ചെയ്താൽ അത് താമസികം. പിന്നെ 3 ഗുണത്തിലുള്ളവരുടെ തപസ് എങ്ങനെയാണ്? സാത്വികമായിട്ടുള്ള തപസ് എന്ന് വെച്ചാല് ശാരീരികം, മാനസികം, വാഗ്മയ തപസ് 3 തരം. ആ തപസ്സുകള് ഫലം ആഗ്രഹിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതെന്താണ്? സാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാം. ആധ്യാത്മിക വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ, അത് ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ സാത്വികം. ഇനി ബഹുമതി ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള തപസ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്, നശിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ള തപസ്. പിന്നെ 3 ഗുണത്തിലുള്ള ദാനം എന്താണ് പറഞ്ഞത്? ദാനം കർത്തവ്യബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത് സാത്വികമായിട്ടുള്ള ദാനം. ഫലം ഉദ്ദേശിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നത് രാജസികം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അർഹതയില്ലാത്ത അനർഹരായവർക്ക് കൊടുക്കുന്നതും, അർഹതയുള്ള വ്യക്തിക്ക് ആദരമില്ലാതെ അവജ്ഞയോടെ നൽകപ്പെടുന്നതും താമസികമായിട്ടുള്ള ദാനം. ഓം തത്സത്ത് എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? സൃഷ്ടിയുടെ ആരംഭം പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാനായിട്ട്. ആ നിരപേക്ഷ തത്വം എന്ന് പറയുന്നത് എന്താണത്? നിരപേക്ഷ തത്വം ഭഗവാൻ തന്നെ. അപ്പൊ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്ത്? ഓം തത്സത്ത് എന്നത് ഭഗവാനെ തന്നെ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. സത് ഭാവേ, സാധുഭാവേ എന്നീ വാക്കുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? സത്ഭാവേ എന്ന് വെച്ചാൽ എന്താ പറയുന്നത്? പരമപുരുഷന്റെ സ്വഭാവം എന്ന നിലയ്ക്ക്. സത്ഭാവേ എന്ന് വെച്ചാൽ എന്താണ്? പരമപുരുഷന്റെ സ്വഭാവം എന്ന നിലയ്ക്ക് ഭഗവാന് വേണ്ടി ചെയ്യുന്നതല്ലേ പറഞ്ഞ സത്ഭാവം എന്ന് പറഞ്ഞാല്? ആധ്യാത്മിക പരമപുരുഷന്റെ സ്വഭാവം എന്ന നിലയ്ക്ക് ഇന്നോട് മീനിങ് കൊടുത്തിട്ടുണ്ട് അല്ലെ? ഓക്കെ, അപ്പൊ അതായത് മതി. ഭഗവാന്റെ സ്വഭാവം സാധുഭാവം എന്ന് വെച്ചാല് ഭക്തന്റെ സ്വഭാവം എന്ന നിലയ്ക്ക്. അപ്പൊ സത്ഭാവം എന്ന് വെച്ചാൽ ഒന്നും കൂടി നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണാവബോധപൂർവം ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടും ആ കർമ്മങ്ങളെ പറ്റി തികച്ചും ബോധവാനുള്ളത് സാധു. ഇവിടെ കൊടുത്തിട്ട് അല്ലാതെ മീനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുഴപ്പമില്ല, അത് അങ്ങനെ എഴുതിയാലും മതി. അപ്പൊ സത്ഭാവം എന്ന് വെച്ചാൽ ഭഗവാന്റെ സ്വഭാവം, പരമപുരുഷന്റെ സ്വഭാവം എന്ന നിലയ്ക്കും, സാധുഭാവം എന്ന് വെച്ചാൽ ഭക്തന്റെ സ്വഭാവം എന്ന നിലയ്ക്കും. തദർത്ഥീയം എന്ന വാക്കിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളത് എന്തെല്ലാം? തദർത്ഥീയം എന്ന വാക്കിൽ എന്താണ് നിർവചിക്കപ്പെട്ടിരിക്കുന്നത്? പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും.
അവയ്ക്ക് വേണ്ടിയും അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. തദർത്ഥീയം മീനിങ് അവയ്ക്ക് വേണ്ടിയുള്ള. തദർത്ഥീയം എന്ന് വെച്ചാൽ എന്താണ് അവിടെ നിർവചിക്കപ്പെട്ടിട്ടുള്ളത്? എന്താണ് ഇവിടെ തദർത്ഥീയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്യപ്പെടുന്ന ഏത് പ്രവൃത്തിയും ഏതിൽ വരും? തദർത്ഥീയം. ഭഗവാന് വേണ്ടി ചെയ്യുന്നത്. ആർക്ക് വേണ്ടി? അവയ്ക്ക് വേണ്ടി ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും, ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും, ഭഗവത് ചരിതങ്ങൾ കീർത്തിക്കുന്നത് ഉൾപ്പെടെ എല്ലാ പ്രവൃത്തിയും ഏതിൽ വരും? തദർത്ഥീയം എന്ന വാക്കില് പറയുന്നതാണ്, വാക്കിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാതും തത് അർത്ഥീയം എന്ന് പറയാം. നമുക്ക് തത് അർത്ഥീയം, ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അർപ്പിക്കാം. ഇതാണ് തദർത്ഥീയം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞത്